മുൻ റേഡിയോ ജോക്കിയുടെ കൊലപാതകം വഴിത്തിരിവിലേക്ക്. ക്വട്ടേഷൻ സംഘത്തിലെ രണ്ടുപേർ ഗൾഫിൽ നിന്നെത്തിയവരെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഇവർ രാജ്യം വിടാതിരിക്കാൻ വിമാനത്താവളങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയതായി പോലീസ് അറിയിച്ചു. കൊലയാളി സംഘത്തിലെ നാലിൽ രണ്ടുപേർ രണ്ടാഴ്ച മുമ്പ് ഗൾഫിൽ നിന്നും കേരളത്തിലെത്തിയവരെന്നാണ് പ്രധാന കണ്ടെത്തൽ. ഇതോടെ കൊലപാതകം വിദേശത്ത് വെച്ച് ആസൂത്രണം ചെയ്തതെന്ന വിവരം ബലപ്പെടുന്നു. രണ്ടുപേരും നേരത്തെ പല ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. കൊലപാതകം നടക്കുമ്പോൾ വിദേശത്തുള്ള വനിതാ സുഹൃത്തുമായി രാജേഷ് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഈ സ്ത്രീയുമായോ ഭർത്താവുമായോ ഈ രണ്ടുപേർക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൊലയ്ക്കുശേഷം നാലുപേരും ഫോൺ ഉപയോഗിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. ക്വട്ടേഷൻ നൽകിയയാളുമായി വാട്സാപ്പ് വഴി സംസാരിച്ചിരിക്കാനാണ് സാധ്യതയെന്നാണ് സംശയം. മാത്രമല്ല, രാജേഷിന്റെ നീക്കങ്ങളും ഇവർ നിരീക്ഷിച്ചിരുന്നു. രാത്രിയിൽ രാജേഷ് സ്റ്റുഡിയോയിൽ തനിച്ചാകുമെന്ന നിഗമനത്തിലായിരുന്നു ആക്രമണം. പ്രതികളെ പിടികൂടുന്നതോടെ ക്വട്ടേഷനിലെ വിദേശബന്ധം കൂടുതൽ വ്യക്തമാകും. പ്രതികൾക്കായി മറ്റു സംസ്ഥാനങ്ങളിലും അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.